ഇത്രയധികം ബറാബ ഫ്രൂട്ട് കിട്ടിയിട്ടുണ്ട്. ഈ കാണുന്ന ബറാബ മരത്തിൽ നിന്ന് ഇത്രയധികം ബറാബ ഫ്രൂട്ട് ഇന്ന് രാവിലെ പറിച്ചിട്ടുണ്ട്. ഇതൊക്കെ കാണാൻ ഭംഗിയും കഴിക്കുമ്പോൾ പുളിയും. പിന്നെ എല്ലാവർക്കും ഈ ഫ്രൂട്ട് ഇഷ്ടപ്പെടണമെന്നില്ല, പലർക്കും പല ടൈപ്പ് ഫ്രൂട്ടുകൾ ഇഷ്ടപ്പെടുള്ളൂ. അപ്പോൾ അതിലൊരു ഫ്രൂട്ടാണ് ഈ ബറാബ പുളിയൻ ഫ്രൂട്ട്. ഇത്രയധികം ബറാബ ഫ്രൂട്ട് ഇന്ന് രാവിലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ബൈ ബൈ, ടാറ്റ.